നമസ്കാരം. വിവാദമായ മുട്ടിൽ മരമുറി കേസിൽ ഭൂ ഉടമകളുടെ പേരിൽ നൽകിയിട്ടുള്ള 7 അപേക്ഷകൾ വ്യാജമാണ് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. മരം മുറിക്കാൻ വില്ലേജ് ഓഫീസിൽ നൽകിയ അപേക്ഷകളാണ് വ്യാജമെന്ന് ഫോറൻസിക് പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നത്. അപേക്ഷകൾ എഴുതി തയ്യാറാക്കി ഒപ്പിട്ട് നൽകിയത് പ്രതിയായ റോജി അഗസ്റ്റിനാണ്. കൈയക്ഷര പരിശോധനയിലാണ് ഈ കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. ആദിവാസികളുടെയും ചെറുകിട കർഷകരുടെയും പേരിലാണ് വ്യാജ അപേക്ഷ തയ്യാറാക്കിയത്. പ്രതികളുടേത് ഉൾപ്പെടെ 65 ഉടമകളിൽ നിന്നുമാണ് മരം മുറിച്ച് കടത്തിയത്. മുട്ടിൽ വില്ലേജ് ഓഫീസിൽ നിന്നും വ്യാജ അപേക്ഷകൾ പോലീസ് കണ്ടെത്തിയിരുന്നു. അതേസമയം 300 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള രാജകീയ വൃക്ഷങ്ങൾ അടക്കമാണ് സർക്കാർ ഉത്തരവിന്റെ മറവിൽ മുറിച്ചു മാറ്റിയത് എന്ന് DNA പരിശോധനയിൽ വ്യക്തമായിരുന്നു. പട്ടയഭൂമിയിൽ നട്ടുവളർത്തിയതും വളർന്നു വന്നതുമായ മരങ്ങൾ ഭൂ ഉടമകൾക്ക് മുറിച്ചു മാറ്റാൻ സർക്കാർ ഇറക്കിയ ഉത്തരവിന്റെ മറവിലായിരുന്നു വയനാട്ടിലെ വൻ മരം കൊള്ള അരങ്ങേറിയത്. മുട്ടിലാണ് ആദിവാസി ഭൂമിയിൽ നിന്ന് പോലും അഗസ്റ്റിൻ സഹോദരങ്ങൾ 104 മരങ്ങൾ മുറിച്ചു കടത്തിയത്. ഭൂപരിഷ്കരണ നിയമം വന്ന ശേഷം പട്ടയഭൂമിയിൽ നിന്ന് മരം മുറിക്കാനുള്ള അനുമതിയുണ്ടെന്നായിരുന്നു പ്രതികളുടെ അവകാശവാദം. ഇത് തള്ളുന്നതാണ് മരങ്ങളുടെ DNA റിപ്പോർട്ട്. പെരുമ്പാവൂർ ഡിപ്പോയിൽ നിന്നും മുറിച്ചു കടക്കാൻ ശ്രമിക്കവേ വനം വകുപ്പ് പിടികൂടിയ മരങ്ങളിൽ 300 വർഷത്തിന് മുകളിലുള്ള മരങ്ങൾ 12 എണ്ണവും 400-ന് മുകളിലുള്ളവ 9 എണ്ണവുമായിരുന്നു. 3 എണ്ണത്തിന്റെ പഴക്കം 500 വർഷത്തിലധികമായിരുന്നുവെന്നും DNA പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മരങ്ങളുടെ പഴക്കം തെളിഞ്ഞതോടെ സർക്കാരിന് കോടികളുടെ നഷ്ടമുണ്ടാക്കാൻ ഗൂഢാലോചന നടത്തി എന്ന കേസ് ശക്തമായി. പീച്ചി വനഗവേഷണ കേന്ദ്രത്തിലെ പരിശോധനയിലാണ് നിർണായകമായി കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. കേസെടുത്ത് 2 വർഷമായിട്ടും പിടികൂടിയ മരങ്ങൾ മുട്ടിൽ നിന്നും മുറിച്ചതാണോ എന്ന് വ്യക്തമാകാൻ പോലീസ് DNA ഫലം കാക്കുകയായിരുന്നു. DNA ഫലം കിട്ടിയെങ്കിലും റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കാലതാമസം കേസിനെ കുഴയ്ക്കുന്നുണ്ട്. അതേസമയം പട്ടയഭൂമിയിൽ നിന്നും മുറിച്ചു മാറ്റപ്പെട്ട വർഷങ്ങൾ പഴക്കമുള്ള രാജകീയ വൃക്ഷങ്ങളുടെ മൂല്യം കണക്കാക്കി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് റവന്യൂ വകുപ്പാണ്. ഇത് റവന്യൂ വകുപ്പ് ചെയ്യുന്നില്ല. കോടികൾ പിഴ കൂടി ചുമത്തിയാൽ പ്രതികൾക്കെതിരെ നടപടി വീണ്ടും ശക്തമാകും. പക്ഷേ റവന്യൂ വകുപ്പിന് മെല്ലെപ്പോക്കാണ്. റോജി അഗസ്റ്റിൻ, ആൻഡോ അഗസ്റ്റിൻ, അതേസമയം ജോസ് കുട്ടി അഗസ്റ്റിൻ എന്നിവരാണ് മുഖ്യപ്രതികൾ. ഇവരുടെ സഹായികളും ഭൂവുടമകളും റവന്യൂ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 13 പേർക്കെതിരായ കേസിൽ താനൂർ DYSP VV ബെന്നിയാണ് അന്വേഷണം നടത്തുന്നത്. മരമുറി കേസിൽ പ്രത്യേക സംഘം അന്വേഷിക്കുന്ന 19 കേസിൽ 7 കേസിൽ ഇതിനകം കുറ്റപത്രം നൽകി. ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തിയ മുട്ടിൽ മരമുറിയിലാണ് ഇനി കുറ്റപത്രം സമർപ്പിക്കേണ്ടത്. വയനാട് മുട്ടിൽ സൗത്ത് വില്ലേജിൽ റവന്യൂ പട്ടയഭൂമികളിൽ നിന്ന് നിയമവിരുദ്ധമായി മുറിച്ച ഈട്ടിമരങ്ങൾ കണ്ടുകെട്ടിയ വനം വകുപ്പ് നടപടിക്ക് സ്റ്റേ അനുവദിച്ചിരുന്നു. മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട കേസുകളിലെ പ്രതി റോജി അഗസ്റ്റിനും മറ്റും സമർപ്പിച്ച 6 വ്യത്യസ്ത ഹർജികളിൽ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചത്. 3 കേസുകളിലാണ് സ്റ്റേ അനുവദിച്ചത്.